ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ഗായ്സ്. അപ്പം ഇന്നത്തെ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു പ്ലെയർ വിവരിക്കും. നിങ്ങൾക്കറിയാം നമ്മുടെ ഇന്റർ മിലാൻ്റെ ആ ഒരു പാക്ക് വന്നിട്ടുണ്ട്, ഐക്കോണിക് പാക്ക്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ രണ്ട് പ്ലെയേഴ്സും ലൈക്ക് മത്തേയൂസ് ആയാലും ഫിഗോ ആയാലും നമുക്ക് അത്യാവശ്യം ലെൻഗാർഡൊക്കെ കളിച്ചതിൻ്റെ പരിചയമുള്ളതാണ്. ബട്ട് സമറാണെന്ന് പറഞ്ഞാൽ ഈ ഒരു സെൻറ്റർ ഫോർവേഡിനെ നമുക്ക് അധികം ആരും അങ്ങനെ കളിച്ച് അല്ലെങ്കിൽ പരിചയമില്ലാത്തൊരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരു പ്ലെയറിൻ്റെ പ്ലെയർ ചെയ്യുമെന്ന് വിചാരിച്ചത്. സോ നമുക്ക് 96 ഓവറോൾ കിട്ടുന്ന ഒരു പ്ലെയറാണ് സെൻറ്റർ ഫോർവേഡിൽ. സോ ഗൈസ്, അപ്പം ഈ ഒരു പ്ലെയറിൻ്റെ ഡീറ്റെയിൽസോട് വരുമ്പം പുള്ളിക്ക് ഹൈറ്റ് 178 വരുന്നുണ്ട്, റൈറ്റ് ഫുൾ പ്ലെയറാണ്. പിന്നെ സ്റ്റാറ്റ്സോട് വരുവാണെങ്കിലും നമുക്ക് ഒഫൻസീവ് റൺസ് 97 കിട്ടുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് ഒരു ഫോക്സ് ഇൻ ദ ബോക്സ് പ്ലെയറാണ്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് സ്റ്റാറ്റ്സ് നോക്കുക. ഫോക്സ് ഇൻ ദ ബോക്സ് പ്ലെയേഴ്സിനൊക്കെ നിങ്ങൾക്കറിയാം മിക്ക ഫോക്സ് ഇൻ ദ ബോക്സ് പ്ലെയേഴ്സിനും ഒഫൻസീവ് റൺസും ഫിനിഷിങ്ങും ഒക്കെ നല്ല രീതിയിൽ അവർ കൊടുത്തിരിക്കും. അപ്പം അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലെയറിന് വരുന്നത്. ഒഫൻസീവ് റൺസ് നമുക്ക് 97 കിട്ടുന്നുണ്ട്, ബോൾ കൺട്രോൾ 91, ബാക്കി ഡ്രിബ്ലിംഗും പൊസിഷനും ഒന്നും നോക്കേണ്ട, ഫിനിഷിംഗ് അതുപോലെ തന്നെ 96. ഒക്കെ ഈ രണ്ട് കാര്യങ്ങളാണ് മിക്ക ഫോക്സ് ഇൻ ദ ബോക്സ് പ്ലെയേഴ്സിലും കൊണാമി കൊടുക്കാറുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ അവസാനത്തേക്ക് പറയാം. ഫോക്സ് ഇൻ ദ ബോക്സ് പ്ലെയേഴ്സിൻ്റെ ട്രെയിനിങ് സെല്ലിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ടായിട്ട് ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും, എന്നാലും നിങ്ങൾക്ക് കറക്റ്റ് ഈ ഒരു പ്ലെയറിൻ്റെ കാര്യങ്ങൾ മനസ്സിലാത്തുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോയുടെ അവസാനം അല്ലെങ്കിൽ ഒരു മിഡ് പേഷനിലായിട്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാം. സോ ബാക്കി സ്റ്റാറ്റ്സിലേക്ക് വരുമ്പോൾ നമുക്ക് പാസിങ്ങും 79 ഉള്ളൂ. ഓക്കെ, കുറവാണ്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതും കുറവാണ്. ഫിനിഷിംഗ് 96, ഹെഡിങ് നമുക്ക് 94 കിട്ടുന്നുണ്ട്. അത് നല്ലൊരു വേറെ എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ സി എഫിനൊക്കെ അധികം ഹെഡിങ് ഒക്കെ ഉള്ള സി എഫ് ഒന്നും അധികം ഇല്ല. അപ്പം പിന്നെ വരുന്ന പ്ലേസ് കിക്കിങ് ഷോകമാണ്, 75. കേള് നോക്കുകയേ വേണ്ട, ബട്ട് സ്റ്റിൽ അകത്തുനിന്നൊക്കെ ചെറുതായിട്ട് കേൾക്കി അടിക്കാൻ പറ്റും കേട്ടോ. 64. പിന്നെ സ്പീഡുണ്ട് നമുക്ക്, 91 സ്പീഡ് ഇടുന്നുണ്ട്. ആക്സലറേഷൻ 87 കിട്ടുന്നുണ്ട്. കിക്കിംഗ് പവർ ഉണ്ട്, അത്യാവശ്യം കിക്കിംഗ് പവർ 91 കിക്കിംഗ് പവർ ഇടുന്നുണ്ട്. ആൻഡ് ജമ്പ് നമുക്ക് 98 ഇടുന്നുണ്ട്. അതായത് നമുക്ക് ആ ഒരു ഹെഡിങ്ങും പ്ലസ് ഈ ഒരു ജമ്പും കൂടെ കിട്ടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇപ്പം വിങ്ങിന്നൊക്കെ ബോൾ കൊടുക്കുവാണെങ്കിൽ പുള്ളി അടിച്ചകത്തെത്തുള്ളൂ. പിന്നെ വരുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഫിസിക്കൽ കോൺടാക്ട് ആണ്. നമുക്ക് 90 ഫിസിക്കൽ കോൺടാക്ട് ഇട്ടുണ്ട്. സോ നല്ല രീതിയിൽ നമുക്ക് ടേണൊക്കെ എടുക്കാനാണെങ്കിലും ഈ 90 ആവശ്യമുള്ളൂ. ടേണൊക്കെ എടുക്കാം, അതുപോലെ തന്നെ ഒന്ന് ഇടിച്ചിടാനൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഫിസിക്കൽ കോൺടാക്ട് കൊണ്ട് നടക്കുന്നതായിരിക്കും. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് 81 ഉള്ളൂ. ഓക്കെ, അത് വിട്ട്. ആൻഡ് സ്റ്റാമിന നമുക്ക് 90 കിട്ടുന്നുണ്ട്. കളിപ്പിച്ചളിയെല്ലാം ഒരു 85 വരെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം സബ്ബൊക്കെ ഇറക്കേണ്ട ആവശ്യം വരാറില്ല സാധാരണ. ബട്ട് സ്റ്റിൽ നമുക്ക് എന്താ സി എഫിനൊക്കെ സബ്ബ് മാറ്റുന്നുള്ളവരാണെങ്കിൽ മാറ്റാം. പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഡിഫൻസ് അവേർനെസ് ഒന്നും ഇല്ല, ബോൾ വിന്നിംഗ് ഇല്ല, അഗ്രഷൻ 80 ഉണ്ട്. അതായത് ഫിസിക്കൽ കോൺടാക്റ്റിൻ്റെ ഇത് വെച്ചിട്ട് അഗ്രഷൻ അവർ കുറച്ച് കൊടുത്തേക്കുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ആ ഗോൾ കീപ്പർ അവേർനെസ് ഒന്നും നോക്കണ്ട. ആൻഡ് വീക്ക് ഫുട്ട് 2 യൂസേജ്, ഓക്കെ, യൂസേജ് 2 അക്യുറസി 3 കിട്ടുന്നുണ്ട്. വീക്ക് ഫുട്ട് അത്യാവശ്യം അടിച്ച് ഇടുന്നുണ്ട് കേട്ടോ. കണ്ടീഷനിങ് 8, ഓക്കെ. ഇഞ്ചുറി റെസിസ്റ്റൻസ് 2, ഓക്കെ, കണ്ടീഷൻ നല്ലതാണ്. അപ്പം മിക്ക സമയങ്ങളിൽ എ ബി അല്ല ആ രീതിയിൽ കടന്നോളും. സോ ഇനി സ്കിൽസിലോട്ട് വരാം. സ്കിൽസ് നോക്കുമ്പോൾ ഹെഡിങ് തന്നെ അടപ്പുണ്ട് നമുക്ക്. ആ ഹെഡിങ് നമുക്ക് 94 ജമ്പ് നമുക്ക് 98 കിട്ടുന്നുണ്ട്. ഈ ഒരു ഹെഡിങ് എന്നുള്ള സ്കില്ലോട് കടക്കുമ്പം നല്ല രീതിയിൽ നമുക്ക് ഹെഡ് ചെയ്താത്തിടാൻ പറ്റും. പിന്നെ ചിപ്പ് ഷോട്ട് കൺട്രോൾ ഉണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്, ഡിപ്പിംഗ് ഷോട്ട് മിക്ക സമയങ്ങളിലും പെർഫോം ചെയ്യുന്നുണ്ട്. ആൻഡ് അക്രോബാറ്റിക് ഫിനിഷ് ഉണ്ട്, ഫസ്റ്റ് ടൈം ഷോട്ട് ഉണ്ട്. ഓക്കെ, അത് നന്നായിട്ട് വർക്ക്ഔട്ട് ആകുന്നുണ്ട്. വൺ ടച്ച് പാസ് വെച്ച് കളിച്ച് കയറാൻ പറ്റും. 2 CF ഒക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റും. ആൻഡ് പിന്നെ പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ആ ഒരു ട്രേസ് ബാക്ക് സ്കില്ല് തന്നെയാണ് ഗൈസ്. ട്രേസ് ബാക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ബോൾ പോയാൽ അല്ലെങ്കിൽ ഡിഫൻഡേഴ്സ് ബോളൊന്നും എടുത്താലും പുറക്കെ ഓടി പോയിട്ടാലും ആ ഒരു ബോൾ എടുക്കാനുള്ള ഒരു ആൻറ്റിസിപ്പേഷൻ കാണിക്കും ഈ ഒരു സി എഫ്. സോ ഇപ്പം ഈ ഒരു ഷോട്ടിലാണെങ്കിൽ തന്നെ നമ്മുടെ ആ ബോൾ ജസ്റ്റ് ഒന്ന് പോയെങ്കിൽ പോലും ആ ബോൾ എടുക്കാൻ വേണ്ടി പിന്നെ ആ സെൻറ്റർ ഫോർവേഡ് ഓടി ആ ബോളിന് എടുത്തോട്ട് എത്തും. അപ്പോൾ അതാണ് ട്രേസ് ബാക്ക് എന്ന് പറയുന്നത്. ആൻഡ് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫോക്സ് ഇൻ ദ ബോക്സ് പേസിംഗ് ആണ്. ഓക്കെ, പ്ലേയിങ് സ്റ്റൈൽ. ഓക്കെ, ഫസ്റ്റ് ആണ് നമുക്ക് പ്ലേയിങ് സ്റ്റൈൽ, ഇനി പിന്നെ തുടങ്ങാം. പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഫോക്സ് ഇൻ ദ ബോക്സ് ആണ്. നമ്മൾ ഈ ഒരു ഗോൾ പോസ്റ്റിനെ കളിപ്പിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു ഒരു ടാർഗറ്റ് മാനെ കളിപ്പിക്കുന്ന പോലെ ഒന്നും അല്ല ഒരു ഫോക്സ് ഇൻ ബോക്സ് കളിക്കുന്നത്. നിങ്ങൾക്കറിയാം ഇപ്പോൾ റൊമാരിയോ അല്ലെങ്കിൽ വാൻ ബാസിൻ അങ്ങനെയുള്ള പ്ലേസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ അല്ല ഫോറനൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും മനസ്സിലാവും. നമുക്കിപ്പോൾ ഒരു ത്രൂ ബോൾ കൊടുക്കാനാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരു ഹെഡ് വിങ്ങിൽ നിന്നൊക്കെ ഹെഡ് ചെയ്യിപ്പിക്കാനാണെങ്കിലോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് ട്രീ ഈ ഒരു ഫോക്സ് ഇൻ ദ ബോക്സിനെ മിക്ക സമയങ്ങളിൽ നമുക്ക് യൂസ്ഫുൾ ആകുന്നത്. ഫോക്സ് ഇൻ ദ ബോക്സ് മെയിൻലി അവർ ആ ഒരു ബോക്സിൻ്റെ പെനാൽറ്റി ബോക്സിൻ്റെ അവിടെയായിട്ടൊക്കെ നിൽക്കും. അധികം ഒന്നും ഇറങ്ങി വരത്തില്ല, സപ്പോർട്ടൊക്കെ കുറവായിരിക്കും. നമുക്ക് ഡിഫൻസിലൊന്നും ഒന്നും പ്രതീക്ഷിക്കുക വേണ്ട, ഇറങ്ങി അധികം വരത്തില്ല. ഒരു മിഡ് പോർഷൻ വരെ ചിലപ്പോൾ ഇറങ്ങി വരും. ബട്ട് നമ്മളാ ബോൾ കയറുന്ന കൂടെ തന്നെ അവരും കയറി പോയിക്കോളും. ഒരു പ്ലേ മേക്ക് ഇത് കളിക്കാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. ബട്ട് സ്റ്റിൽ നമുക്ക് ഒരു പക്ക ഫോക്സ് ഇൻ ദ ബോക്സ് ആയിട്ടായിരിക്കും ഈ ഒരു പ്ലെയറും കളിക്കാൻ പോകുന്നത്. ആ ഒരു സെൻറ്റർ റീജിയനിൽ തന്നെ ഓൾമോസ്റ്റ് ഒക്കെ കാണും. ആൻഡ് നമുക്ക് മാക്സിമം സമയങ്ങളിൽ നമുക്ക് ബോൾ എത്തിച്ചു കൊടുത്താൽ മാത്രം മതി അവരടിച്ച് കയറ്റുള്ളൂ. ഇപ്പോൾ വാൻ ബാസിനെ കളിപ്പിക്കുന്നവർക്ക് ഇപ്പം നമ്മൾ ചില സമയങ്ങളിലൊക്കെ ത്രൂ ഇടുമ്പോൾ അവർ കയറിപ്പോവും. അവരെ ആ ഒരു സ്പീഡൊക്കെ വെച്ചുകൊണ്ടും പിന്നെ ഒരു ഇത്രയും നല്ലൊരു ഒഫൻസിയർനെസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ അവർ നന്നായിട്ട് അകത്തോട്ട് കയറി പോകാറുണ്ട്. സമറാണയാണെങ്കിലും നമുക്ക് എന്താ അവർ കൈ പൊക്കി ഓടുന്ന കണ്ടാൽ നമ്മളൊരു ത്രൂ ഇട്ട് കൊടുത്താൽ മതി, അവർ സുഖമായിട്ട് അവരടിച്ചിട്ടുള്ളൂ. അല്ലാത്ത സമയത്ത് അവർ മോസ്റ്റ്ലി ഇതൊരു സെൻറ്റർ ബാക്കിൻ്റെ ഫ്രണ്ടിലായിരിക്കും നിൽക്കുന്നത്. അവിടെ നിന്ന് നമുക്കൊന്നുകിൽ പാസ് ഓൺ ഇട്ടോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതും കയറേണ്ടി വരും. സോ ഈ രണ്ട് വഴിയായിരിക്കും ഇവർ അറ്റാക്കിങ് കയറുന്നത്.
പിന്നെ സമോറാനോടെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറയുന്നില്ല, വാൻ ബാസിൻ അല്ലെങ്കിൽ നമ്മുടെ ഫോളൻ അങ്ങനത്തെ കുറേ ഫോക്സും ബോക്സും ഒക്കെ നോക്കുമ്പോൾ ഈ പുള്ളിക്ക് അത്യാവശ്യം സ്കിൽസും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു സ്റ്റാറ്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് കുറവാണ്. ബട്ട് പുള്ളിക്കുള്ള മെയിൻ നാല് കാര്യങ്ങൾ എന്ന് വെച്ചുകഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞു തന്നെ, ഫിനിഷിങ്, ഓഫൻസീവ് അവയർനെസ്, ഹെഡിങ്, ഫിസിക്കൽ കോൺടാക്ട്. അപ്പം ഈ നാല് കാര്യങ്ങളായിരിക്കണം നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യാൻ പോകേണ്ടത്. നമുക്കിപ്പം ഒരു ഒരു പ്ലെയറിൻ്റെ ടേൺ ചെയ്ത് ഒന്ന് വെട്ടിച്ച് കയറണമെന്നാണെങ്കിൽ നമുക്ക് സമോറാനെ കൊണ്ട് പറ്റും. ആൻഡ് വിങ് വഴി കളിച്ച് വരുന്ന പ്ലെയേഴ്സ് ആണെങ്കിൽ ഈ പുള്ളിയെ സെൻറ്റർ ഫോർവേഡ് ഇടാൻ പറ്റും. ഇപ്പോൾ 2CF വിങ് വഴി കളിക്കുന്ന ഫോർമേഷൻ ഉണ്ട് ഗ്യാസ്പ്രിനുടെ, അതുപോലത്തെ ഫോർമേഷനിലിടാം. അല്ലെങ്കിൽ നമുക്കിപ്പം പക്ക ഒരു 4-2-1-3 ആണെങ്കിൽ നമുക്ക് ഈ പുള്ളിയെ സെൻറ്റർ ഫോർവേഡ് ഇട്ട് കഴിഞ്ഞാൽ ഫോക്സ് ഇൻ ദ ബോക്സ് ആണ്, അത്യാവശ്യം ആ ഒരു സെൻറ്ററിൽ തന്നെ കാണും. ഞങ്ങൾ വിങ്ങിൽ കൂടെ കയറിയിട്ട് ഒരു ക്ലോസ് കൊടുത്താൽ മാത്രം മതി, പുള്ളി അത് ഹെഡിങ് ചെയ്ത് അകത്തിട്ടുള്ളൂ. കൂടെ തന്നെ അക്രോബാറ്റിക് ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സ്കില്ലൊക്കെ വെച്ചിട്ട് അവർ എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്ത് എങ്ങനെയൊക്കെ ഒരു ഗോളാക്കാൻ നോക്കിക്കോളും. അപ്പം സമോറാനെ ഞങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വിങ്ങേഴ്സിന് നന്നായിട്ട് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആയിരിക്കും. ആൻഡ് ഇപ്പം നമ്മൾ 2CF കളിക്കുന്നവർക്കാണെങ്കിലും കുഴപ്പമില്ലാതെ കളിക്കാൻ പറ്റും. 2CF ഇപ്പം വിങ് കളിക്കുന്ന പ്ലെയേഴ്സ് ഫോർമേഷൻസ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്കാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് കിട്ടുന്ന ഒരു പ്ലെയറാണ്. ബാക്കിയുള്ള ഫോർമേഷൻസിൽ അധികം ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, ഈ ഒരു രണ്ട് ഫോർമേഷൻ മാത്രമേ എനിക്ക് തോന്നിയിട്ട് ഇഷ്ടപ്പെട്ടുള്ളൂ. പിന്നെ വരുന്നൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് സമോറാനെ കൊണ്ട് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോണസ് എടുക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് അറ്റാക്കിംഗ് പ്ലെയർ വണ്ണായിട്ട് സമോറാനെ ഇടുവാണെങ്കിൽ, ഒന്നാമത് നമുക്കറിയാം സമോറാനിക്ക് നല്ല രീതിയിൽ ഫിസിക് ഉണ്ട്, ഹെഡിങ് ഉണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ അറ്റാക്കിംഗ് പ്ലെയർ വണ്ണായിട്ട് ഇടുമ്പോൾ പുള്ളി ഫസ്റ്റ് പോസ്റ്റിന് അവിടെ നിൽക്കുമായിരിക്കും. ആൻഡ് ചെറുതായിട്ടൊന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മൾ വിയറയൊക്കെ ഇട്ട നമ്മൾ കോണസൊക്കെ എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് സമോറാനെ യൂസ് ചെയ്യാൻ പറ്റും. സോ സമോറാനെ കളിപ്പിക്കുന്ന ഏതൊരു പ്ലെയർ ആയാലും ഫസ്റ്റ് ഈ ഒരു കാര്യം ഓർക്കുക, കാരണം നമുക്ക് CFലൊക്കെ ആണെങ്കിലും ഇത്രയും ഫിസിക്കുള്ള അല്ലെങ്കിൽ ഇത്രയും ജമ്പിങ്ങും എല്ലാം കൂടെ വരുന്ന ഒരു പ്ലെയർ വേറെ ഇല്ല. നമുക്കറിയാം മിക്ക സമയത്തും നമ്മൾ ഡിഫൻഡേഴ്സിനൊക്കെ ആയിരിക്കും ഈ ഒരു അറ്റാക്കിംഗ് പ്ലെയർ വണ്ണിൽ ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്, റേറ്റിംഗൊക്കെ വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു കേസിൽ സമോറാനയ്ക്ക് അത് എന്തായാലും ഒരു 92-93 വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോണസൊക്കെ എടുക്കുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ അറ്റാക്കിംഗ് പ്ലെയർ വണ്ണായിട്ട് സമോറാനെ ഇടുക. ഫിസിക് ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇടിച്ച് നിന്നോളും ആൾക്കാരെയൊക്കെ. ആൻഡ് ഈ ഒരു ഹെഡിങ്ങും അതുപോലെ തന്നെ നമുക്ക് ജമ്പും ഉള്ളതുകൊണ്ട് 98 ജമ്പിങ് കിട്ടുന്നുണ്ട്, അപ്പോൾ അത്രയും ഉള്ളതുകൊണ്ട് തന്നെ ആൻഡ് സ്കില്ലും ഉണ്ട്. ഓക്കെ, ഈ ഒരു നാല് കാര്യങ്ങളുണ്ട് തന്നെ പുള്ളി നേരെ വന്ന് ഒരു ഫസ്റ്റ് പോസിനവിടെ നിന്ന് അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബോള് വരുമ്പോൾ അടിച്ചാകത്തുള്ളൂ. സോ ഓരോരോ ഫോക്സും ബോക്സിനും ഓരോരോ സ്കിൽസ് അല്ലെങ്കിൽ ഓരോരോ ടെക്നിക്ക് കാണും. അപ്പം ഇപ്പം നമുക്കിപ്പോൾ ഫോളനൊക്കെ ആയാലും സെറ്റ് പീസ് എടുക്കാൻ ഫോളൻ സെറ്റാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു സമോറാനെ കോർണർ എടുപ്പിക്കുക. ഇപ്പം നല്ലൊരു പ്ലെയറിനെ കൊണ്ട് കോർണർ എടുപ്പിക്കുന്ന, ലൈക്ക് ഇപ്പം ബെക്കാമൊക്കെ ഉണ്ടെങ്കിൽ ബെക്കാം അല്ലെങ്കിൽ കൊണ്ടൊക്കെ കോർണർ എടുപ്പിച്ച് കഴിഞ്ഞാൽ പുള്ളി ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് നമ്മൾ കൊടുത്താൽ മതി, ഈ സമോറാനെ ഒന്ന് ബോൾ എടുത്ത് അടിച്ചിട്ടോളൂ. സോ ഗൈസ്, അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കോർണേഴ്സൊക്കെ എടുക്കുവാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും യൂട്ടിലൈസ് ചെയ്യണം, നിങ്ങൾക്ക് ആ ഒരു കോർണറിൽ നിന്നൊക്കെ സിമ്പിളായിട്ട് ഗോൾ സ്കോർ ചെയ്താത്തിടാൻ പറ്റും. സോ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ സമോറാന എന്ന പ്ലെയറിൻ്റെ അഡ്വാൻറ്റേജസ് ഒക്കെ പറയുവാണെങ്കിൽ. പിന്നെ ഡിസ്അഡ്വാൻറ്റേജ് എനിക്ക് മെയിനായിട്ട് തോന്നിയത് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കൊരു ഒരു ഡ്രിബ്ലിംഗ് സ്കില്ലോട് കൊടുക്കാമായിരുന്നു, ബട്ട് സ്റ്റിൽ ആ ഒരു സ്റ്റാർസ് ഇല്ലാത്തപ്പം ഡ്രിബ്ലിംഗ് സ്കില് കൊടുത്തു കഴിഞ്ഞാൽ കാര്യമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ കൊടുക്കാതിരുന്നത്. അതൊരു പോരായ്മയാണ്, പെട്ടെന്ന് ഒരു പ്ലെയറിനെ ഡ്രിബിൾ ചെയ്ത് കയറാനാണെങ്കിൽ പുള്ളിയെ കൊണ്ട് പറ്റത്തില്ല. ഗൈസ്, ഈ ഒരു കൂടെ പൊസിഷനിങ് ആദ്യം പറഞ്ഞാൽ ഫോക്സ് ബോക്സ് ആണ്, പക്ക ഫോക്സ് ബോക്സ് ആണ്, ആ ഒരു സെൻട്രൽ ഏരിയ ആയിട്ടൊക്കെ കാണും. വിങ് കളിക്കുന്നവർക്കൊക്കെ ജസ്റ്റ് ഒന്നൊരു ക്രോസ് കൊടുക്കുന്ന കാര്യമുള്ളൂ, പുള്ളി അവിടെയൊക്കെ കാണുമായിരിക്കും, പുള്ളി അടിച്ചാത്തിട്ടുള്ളൂ, ഹെഡിങ്ങൊക്കെ ഉണ്ട്, നന്നായിട്ട് ഹെഡിങ്ങൊക്കെ ഉണ്ട്. സോ രണ്ടാമത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം 2CF കളിക്കുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം 1CF കളിപ്പിക്കും പോലും, നമുക്ക് ചില സമയങ്ങളിലൊക്കെ പുള്ളി സെൻട്രൽ പോയിന്റ് തൊട്ട് ഫ്രണ്ടിലായിരിക്കും നിൽക്കുന്നത്. ആ സമയത്തൊക്കെ നമ്മൾ മാക്സിമം പുള്ളിക്ക് പാസ് കൊടുക്കാൻ നോക്കുക. ആ ഒരു ഇപ്പം എന്താ ഒരു ഗോൾ പോസ്റ്റ് കയറുന്നില്ല, പുള്ളി ടേൺ ചെയ്ത് കയറുന്ന വരത്തില്ല, ജസ്റ്റ് ഒരു പാസ് ഇട്ടിട്ട് പിന്നെ പുള്ളി കയറിപ്പോകത്തുള്ളൂ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആൻഡ് ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ഇപ്പം ബോൾ ഉണ്ടെങ്കിൽ പുള്ളി ഇങ്ങനെ കൈയൊക്കെ പൊക്കി അകത്തോട്ട് കയറിപ്പോകുന്ന കാണാൻ പറ്റും. സോ ആ സമയത്ത് ഒരു ത്രൂബോ ഇട്ട് പോകണമെങ്കിൽ പുള്ളിയുടെ ഒരു സ്പീഡൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ഫിസിക്കൊക്കെ ഉള്ളതുകൊണ്ടും അത്യാവശ്യം ഇടിച്ചിട്ടിട്ടാലും അകത്ത് കയറി ഗോൾ അടിച്ചോളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സമോറാനയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പാക്ക് കറക്കണമുള്ള കാര്യം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വാൻ ബാസിൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലെയേഴ്സ് ഉള്ളപ്പം ചിലപ്പോൾ മിക്കവരും സമോറാനെ യൂസ് ചെയ്യാൻ പോകത്തില്ല, ഇത്രയൊക്കെ കാര്യങ്ങൾ വേണ്ടവർ മാത്രമേ പുള്ളി യൂസ് ചെയ്യാൻ പോകത്തുള്ളൂ. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്കിലാണെങ്കിൽ ഇപ്പോൾ വന്നേക്കുന്നത് മത്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ഫിഗോ ഉണ്ട്. ഫിഗോ ഒക്കെ ആണെങ്കിലും ആവറേജ് പ്ലെയർ എന്ന രീതിയിൽ എനിക്ക് ആ ഒരു സ്റ്റാറ്റ്സ് നോക്കിയിട്ട് മനസ്സിലായുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പുള്ളിയെ കളിപ്പിച്ച് നോക്കേണ്ടി വരും, കളിപ്പിച്ച് നോക്കിയിട്ട് ഇപ്പം എന്തായാലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ബോക്സ് ടു ബോക്സ് മത്യൂസ് സെയിം, നമ്മുടെ ആ ഒരു ലെജൻഡ് മത്യൂസ് പോലെ തന്നെയാണ് കളിക്കുന്നത്. പ്ലേയിങ് സ്റ്റൈൽ ഒന്നും വ്യത്യാസം വരത്തില്ല, വ്യത്യാസം വരത്തില്ല, അതുപോലെ കളിയിലും വ്യത്യാസം വരത്തില്ല. ജസ്റ്റ് സ്റ്റാറ്റ്സ് കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, മറ്റേ ഓർക്കസ്ട്രേറ്ററിൻ്റെ അത്രയും സ്റ്റാറ്റ്സ് ആയിട്ടില്ല, എന്നാൽ പോലും കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. സ്റ്റിൽ എനിക്ക് ഇപ്പോഴും പേഴ്സണലി ഇഷ്ടം ഒന്നെങ്കിൽ ആ ലെജൻഡ് കാർഡ് അല്ലെങ്കിൽ ആ ഒരു ഓർക്കസ്ട്രേറ്റർ കാർഡാണ്. ഈ ഒരു ബോക്സ് ടു ബോക്സ് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതും ബാക്കി കളിച്ച് നോക്കിയിട്ട് ചിലപ്പം കളിച്ച് നോക്കിയിട്ടേ അത് പറയാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു പ്ലെയറിനെ ഞാൻ കളിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു മൂന്ന് പ്ലെയേഴ്സിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു പാക്കിൻ്റെ കാര്യങ്ങളും കറക്കണമെന്നുള്ളത്. ഈ മൂന്ന് പ്ലെയേഴ്സ് ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആൻഡ് കോയിനൊക്കെ ഇഷ്ടംപോലെ ഉള്ളവരാണെങ്കിൽ കറക്കാം, അല്ലാത്തൊരു മാക്സിമം കോയിൻ സേവ് ചെയ്തൊക്കെ ഞാൻ പറയത്തുള്ളൂ. കിട്ടിയവർക്കാണെങ്കിൽ കുഴപ്പമില്ല, ബട്ട് ഈ ഒരു പ്ലെയറിനെ വേണം എന്ന് കറക്കേണ്ട ഒരു ആ ഒരു ഇതില്ല ഈ ഒരു പ്ലെയറിന്, ഈ മൂന്ന് പ്ലെയേഴ്സിനും ഇല്ല.
അപ്പം കാരണം അടുത്ത ആഴ്ചയൊക്കെയാണെങ്കിലും നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വരുന്നുണ്ട്, ഫോളിനൊക്കെ വരുന്നുണ്ട്, ബെക്കാം വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറേ പ്ലേയേഴ്സൊക്കെ വേണ്ടവർ കാണും. അപ്പം അങ്ങനത്തെ അല്ലെ കുറേ ഐക്കോണിക്സ് അവരിപ്പം റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ പ്ലേയേഴ്സിനൊക്കെ വേണ്ടവരാണെങ്കിൽ ഈ ഒരു പാക്ക് കറക്കാതിരിക്കുക, അതിന് മാക്സിമം കോയിൻ സേവ് ചെയ്ത് വെക്കുക, അതിൻ്റെ അടുത്ത പാക്ക് അല്ലെങ്കിൽ നല്ല നല്ല പാക്സ് മാത്രം കറക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള എന്ത് വീഡിയോസും മാക്സിമം വീഡിയോ എല്ലാം ലൈക്ക് ചെയ്ത് നോക്കുക, ആൻഡ് ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് നോക്കുക. ലൈക്കും ഷെയറുമാണ് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട്. അപ്പം നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലത്തെ കണ്ടൻസും അല്ലെങ്കിൽ ഇതുപോലത്തെ വെറൈറ്റി കണ്ടൻസൊക്കെ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഞാൻ സമയം കണ്ടെത്തി ഇടുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പം താങ്ക്സ് ഫോർ വാച്ചിങ്, കീപ് സപ്പോർട്ടിങ്.